السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونتوب إليه ونصلي ونسلم على سيدنا وحبيبنا وقرة أعيننا وآخذ أيدينا محمد صلى الله عليه وعلى آله وصحبه ومن انتمى إليه وبعد اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي സ്നേഹാദര ബുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ 24/3/2017 വെള്ളിയാഴ്ച യുഎഇ ഖുതുബ മാതൃകാ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും പരസ്പര ബാധ്യതകളെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, ബലമൻ ഔഫ ബിഅഹ്ദിഹി വത്തഖ ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. ആര് തന്റെ കരാർ പാലിക്കുകയും സൂക്ഷ്മത പുലർത്തുകയും ചെയ്തുവോ അല്ലാഹു സൂക്ഷ്മാലുക്കളെ സ്നേഹിക്കുക തന്നെ ചെയ്യും. മുഅ്മിനീങ്ങളെ, വിവാഹം അതിമഹത്തായ ഒരു ഉടമ്പടിയാണ്. വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള, സ്ത്രീകൾ നിങ്ങളിൽ നിന്ന് ഈടുറ്റ ഒരു കരാർ സ്വീകരിച്ചിരിക്കുന്നു എന്ന സൂക്തത്തിലൂടെ ദാമ്പത്യ ജീവിതത്തിന്റെ മഹത്വം അള്ളാഹു ഏറെ ഉയർത്തിയിരിക്കുകയാണ്. സ്നേഹവും കാരുണ്യവും കൈമുതലായ പരസ്പര സഹവാസത്തിലൂടെ ആ ബന്ധം കൂടുതൽ സുഭദ്രവും ഈടുറ്റതുമാക്കണമെന്നാണ് ഖുർആന്റെ തേട്ടം. അള്ളാഹു പറയുന്നു, വമിൻ ആയാതിഹി അൻ ഖലഖ ലകും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ, ഇണകളുമായി സംഗമിച്ച് സ്വസ്ഥരായി സമാധാന ജീവിതം ആസ്വദിക്കാൻ സ്വന്തത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നതും, വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ പരസ്പര സ്നേഹവും അനുകമ്പയും തീർത്തു തന്നതും അല്ലാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ഇന്ന ഫീ ദാലിക ലായാത്തിൻ ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ജനതകൾക്ക് ഇതിൽ വ്യക്തമായ ദൃഷ്ടാന്തമുണ്ട്. അഥവാ തലമുറകൾ മാതൃകയാക്കേണ്ട ഒട്ടേറെ വിശുദ്ധ മൂല്യങ്ങളും സുന്ദര അർത്ഥതലങ്ങളും ദാമ്പത്യ ജീവിതത്തിനുണ്ട്. നമ്മുടെ പിന്മുറക്കാർ അവ ജീവിത ചര്യയാക്കി മാറ്റണം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഗേഹം സുമോഹനമായ ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ഉദാത്തമായ മാതൃക നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സ്നേഹവും കരുണയും നിഷ്ഠയും നിറഞ്ഞു നിന്ന തിരുഗേഹത്തിലെ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുന്നാരമകൾ സൈനബ് റളിയല്ലാഹു അൻഹയാണ് ആ കഥയിലെ നായിക. അവരുടെ മാതാവ് ഉമ്മുൽ മുഅ്മിനീൻ സയ്യിദത്ത് ഖദീജ റളിയല്ലാഹു അൻഹയിൽ നിന്നാണ് അവർ മര്യാദ പഠിച്ചത്. ഖദീജ ബിവിയെ കുറിച്ചാണല്ലോ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദ് ആമനത് ബീ ഇദ് കഫറ ബിന്നാസ്, ആളുകൾ മുഴുവൻ എന്നെ അവിശ്വസിച്ചപ്പോൾ അവരെന്നെ വിശ്വസിച്ചു. വസദ്ദഖത്നി ഇദ് കദ്ദബന്നാസ്, ആളുകൾ മുഴുവൻ എന്നെ കളവാക്കിയപ്പോൾ കളവുകാരനാക്കിയപ്പോൾ അവർ എന്നെ സത്യമാക്കി. വവാസത്നി ബിമാലിഹ ഇദ് ഹറമന്നാസ്, ജനങ്ങൾ എനിക്ക് സ്വത്ത് നിഷേധിച്ചപ്പോൾ ആ സ്വത്തുകൊണ്ട് അവരെനിക്ക് തണലു നൽകി എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പ്രവാചക പുത്രി സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹാന്വേഷണം നടത്തിയത് ഖദീജ ബീവിയുടെ സഹോദരി പുത്രൻ അബുൽ ആസ് ഇബ്നു റബിയ റളിയല്ലാഹു അൻഹു ആയിരുന്നു. പ്രവാചക നിയോഗത്തിന് മുമ്പായിരുന്നു അത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടൻ തന്നെ തന്റെ മകളോട് സമ്മതം ചോദിച്ചു. സൈനബ് റളിയല്ലാഹു അൻഹയ്ക്ക് തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. വിവാഹ ദിവസം ഉമ്മ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹ താൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന തന്റെ മാല സമ്മാനമായി മകൾക്ക് നൽകുകയാണ്. ജീവിതത്തിലെ ഒരു സുപ്രധാന ഘട്ടത്തിലേക്ക് കടന്നുപോകുന്ന മകളെ
ആദരിക്കുകയും അവളുടെ മനസ്സിൽ സന്തോഷം നിറക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഇതുവഴി ഉദ്ദേശിച്ചിരുന്നത്. ഭർത്താവിന്റെ വീട്ടിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് നല്ല സഹവാസത്തെക്കുറിച്ചും ആചാരമര്യാദകളെക്കുറിച്ചും ഭർത്താവിനോട് പുലർത്തേണ്ട പെരുമാറ്റ രീതികളെക്കുറിച്ചും ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മകളെ നന്നായി ഉപദേശിക്കുകയും ചെയ്തു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് അല്ലാഹുവിന്റെ പ്രവാചകരായി നിയോഗിക്കപ്പെട്ടപ്പോൾ സൈനബ് ബീവി ഉടനടി ദീൻ പുലുകുകയും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടരുകയും ചെയ്തു. അതേസമയം അബുൽ ആസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് വീണ്ടും വർഷങ്ങൾക്കു ശേഷമാണ്. അങ്ങനെ ബദർ യുദ്ധത്തിൽ തിരുനബിയെയും അനുചരന്മാരെയും എതിരിടാൻ എത്തിച്ചേർന്ന ശത്രു സൈന്യത്തിൽ അബുൽ ആസ് റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു. ബദറിൽ നിന്ന് ബന്ദികളാക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ അദ്ദേഹവും ഹാജരാക്കപ്പെടുകയുണ്ടായി. ബന്ദികളെ മോചിപ്പിക്കാൻ മോചനദ്രവ്യം പണം നിശ്ചയിക്കപ്പെട്ടപ്പോൾ അവിശ്വാസിയായ തന്റെ ഭർത്താവിനെ മോചിപ്പിക്കാൻ തന്റെ കയ്യിലുള്ളത് മുഴുവൻ സ്വരൂപിച്ച ശേഷം തന്റെ പ്രിയ മാതാവ് ഖദീജ റളിയല്ലാഹു അൻഹ സമ്മാനമായി നൽകിയ ആ മാലയും സൈനബ് റളിയല്ലാഹു അൻഹ മദീനയിലേക്ക് കൊടുത്തുവിട്ടു. മക്കയിൽ നിന്ന് അബുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ വേണ്ടി എത്തിയ മോചനദ്രവ്യം പരിശോധിക്കവേ തന്റെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹ ധരിച്ചിരുന്ന ആ മാല പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണാനിടയായി. അവിടുന്ന് വികാരാധീനനായിപ്പോയി. നിറകണ്ണുകളോടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുചരന്മാരോട് പറഞ്ഞുവത്രേ, നിങ്ങൾക്ക് തടസ്സമില്ലെങ്കിൽ നിങ്ങൾ അബുൽ ആസിനെ എന്റെ മരുമകനെ മോചിപ്പിക്കണം, ആ മാലയും തിരിച്ചു നൽകണം. അതെന്റെ പ്രിയതമ സൈനബ് റളിയല്ലാഹു അൻഹുവിന് സമ്മാനമായി നൽകിയതാണെന്ന് സഹാബികൾ ഐക്യകണ്ഠേന അതംഗീകരിക്കുകയും അബുൽ ആസിനെ മോചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ മക്കയിൽ തിരിച്ചെത്തിയാൽ തന്റെ പ്രിയതമയെ അഥവാ തിരുനബിയുടെ പ്രിയ പുത്രി സൈനബ് റളിയല്ലാഹു അൻഹയെ മദീനയിലേക്ക് ഹിജ്റ പോരാൻ അനുവദിക്കണമെന്ന തിരുനബിയുടെ നിബന്ധന അദ്ദേഹം അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ മക്കയിലെത്തിയ ഉടൻ അദ്ദേഹം തന്റെ പ്രിയ പത്നിയെ മനസ്സില്ലാ മനസ്സോടെ വേദനയോടെ മദീനയിലേക്ക് യാത്രയാക്കുകയും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ അബുൽ ആസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നില്ല. ഖുറൈശികളിലെ വിശ്വസ്തനായ കച്ചവടക്കാരനും സൂക്ഷിപ്പുകാരനുമായിരുന്നു അദ്ദേഹം. സൈനബ് റളിയല്ലാഹു അൻഹ പലായനം ചെയ്ത ശേഷം പിന്നീടൊരിക്കൽ അബുൽ ആസ് ഖുറൈശികളുടെ കച്ചവട ചരക്കുകളുമായി സിറിയയിലേക്ക് വ്യാപാരത്തിന് പുറപ്പെടുകയുണ്ടായി. ഹിജ്റ പോയ സ്വഹാബികളിൽ നിന്ന് അതിക്രമമായി കൈവശപ്പെടുത്തിയ സ്വത്തുകളായിരുന്നു ഈ യാത്രയിൽ ഈ കച്ചവടത്തിന് വേണ്ടി അവരുപയോഗിച്ചിരുന്ന സ്വത്ത് മുഴുവൻ. വഴിയിൽ വെച്ച് ഈ വിവരം ലഭിച്ച സ്വഹാബികൾ കച്ചവട സംഘത്തെ പിടിച്ചടക്കുകയും എന്നാൽ സ്വഹാബികളുടെ പിടിയിലകപ്പെടാതെ അബുൽ ആസ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തിച്ചേരുകയും ഉണ്ടായി. മദീനയിലെത്തിയ ശേഷം തന്റെ ഭാര്യ സൈനബ് റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം അഭയം ആവശ്യപ്പെടുകയും സംരക്ഷണം നൽകണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഉടനെ സൈനബ് റളിയല്ലാഹു അൻഹ അവിശ്വാസിയായിരുന്നിട്ടു പോലും തന്റെ ഭർത്താവിന് അഭയം നൽകാൻ തയ്യാറാവുകയും അതുറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബ് റളിയല്ലാഹു അൻഹ നൽകിയ അഭയം അംഗീകരിക്കുകയും സംരക്ഷണം നൽകാൻ കൽപ്പിക്കുകയും ചെയ്തു അത്രേ. പിന്നീട് ആ കച്ചവട സംഘത്തിന്റെ സ്വത്ത് മുഴുവൻ തിരിച്ചു നൽകുവാനും അവിടുന്ന് കൽപ്പിച്ചു. അങ്ങനെ അതുമായി അബുൽ ആസ് റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. മക്കയിലെത്തിയ ശേഷം അദ്ദേഹം സ്വത്ത് മുഴുവൻ ഖുറൈശികൾക്ക് തിരിച്ചു നൽകിയിട്ട് അവരെ വിളിച്ചുകൂട്ടി, ഇനി ആർക്കെങ്കിലും ഞാൻ വല്ലതും നൽകാനുണ്ടോ എന്നും അവർ ഇല്ലെന്ന് പ്രതിവചിച്ചപ്പോൾ, എന്നാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ലെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ സന്ദേശവാഹകനാണെന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പ്രഖ്യാപിച്ച്
ഞാൻ മദീനയിൽ വെച്ച് ഇസ്ലാം സ്വീകരിക്കാതിരുന്നത് നിങ്ങളെങ്ങാനും ഞാൻ നിങ്ങളുടെ സ്വത്ത് അവിഹിതമായി കൈപ്പറ്റിയെന്ന് വിചാരിക്കാതിരിക്കാനാണെന്നും വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം മദീനയിലേക്ക് പുറപ്പെടുകയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പ്രിയപുത്രി സൈനബിനെ റളിയല്ലാഹു അൻഹ നീണ്ട 6 വർഷത്തെ ഇടവേളക്ക് ശേഷം സ്നേഹനദിയായ തന്റെ ഭർത്താവ് അബുൽ ആസ് റളിയല്ലാഹു അൻഹുവിന് തിരിച്ചു നൽകുകയായിരുന്നു. മുഅ്മിനീങ്ങളെ, ഇണകൾക്കിടയിലെ വാഗ്ദാന പാലനത്തിന്റെയും സമർപ്പണ മനോഭാവത്തിന്റെയും ഉദാത്തമായ മാതൃകയാണ് ഈ ചരിത്രം നമ്മോട് പറയുന്നത്. കുടുംബം പാഠശാലയാണ്. തലമുറകൾ മൂല്യവും പ്രതിബദ്ധതയും ശീലിക്കുന്നത് അവിടെ നിന്നാണ്. സൈനബ് റളിയല്ലാഹു അൻഹ തന്റെ മാതാവിൽ നിന്ന് സമർപ്പണത്തിന്റെയും ഭർതൃസേവനത്തിന്റെയും മഹാപാഠങ്ങൾ സ്വായത്തമാക്കിയിട്ടുണ്ട്. ജീവിതോത്തരവാദിത്തങ്ങളിൽ ഭർത്താവിന് എങ്ങനെ തണലേകണമെന്ന് അവർ ആ ഉമ്മയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. സമർപ്പണത്തിന്റെ ഉദാത്ത മാതൃക ആ ഉമ്മ വരച്ചു ചേർത്തിട്ടുണ്ട്. കുടുംബത്തെയും സ്വന്തം ഭർത്താവിനെയും സംരക്ഷിക്കുന്നതിനായി ക്ഷമയോടെ സഹനത്തോടെ സൈനബ് റളിയല്ലാഹു അൻഹ കഠിനാധ്വാനം ചെയ്തു. അബുൽ ആസ് റളിയല്ലാഹു അൻഹുവും തന്റെ ഭാര്യയെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ആത്മാർത്ഥമായി പരിഗണിക്കുകയും ചെയ്തു. കുടുംബത്തിന്റെ സുസ്ഥിരതയ്ക്കും ഭദ്രതയ്ക്കുമായി ഓരോ ദമ്പതികളും ഉൾക്കൊള്ളേണ്ട സന്ദേശമാണ് ഈ കുടുംബജീവിതം നമ്മളോട് പറയുന്നത്. മക്കളുടെ ക്ഷേമവും സന്തോഷവും നിലനിൽക്കാൻ ഇഷ്ടവും അർപ്പണവും സുശക്തമായി നിലനിൽക്കുന്ന കുടുംബങ്ങൾ തീർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മുഅ്മിനീങ്ങളെ, സഹിഷ്ണുതയുടെയും വിട്ടുവീഴ്ച മനോഭാവത്തിന്റെയും ഉയർന്ന പെരുമാറ്റ രീതികളുടെയും ഉദാത്ത മാതൃകയാണ് പ്രവാചക കുടുംബത്തിലെ ഈ ദമ്പതിമാർ നമ്മെ പഠിപ്പിക്കുന്നത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ മരുമകനെ, മകളുടെ ഇണയെ അദ്ദേഹം ഒരു അമുസ്ലിമായിരുന്നപ്പോൾ പോലും അങ്ങേയറ്റം ബഹുമാനിച്ചു. ഒരിക്കൽ അവിടുന്ന് ഇന്ന ഹാദർ റജുല മിന്നാ ഹൈസു ഖദ് അലിംതും, നിശ്ചയം ഇദ്ദേഹം അബുൽ ആസ് നമുക്ക് വേണ്ടപ്പെട്ടയാളാണെന്ന് അദ്ദേഹം അവിശ്വാസിയായിരിക്കെ പോലും സഹാബികളോട് പറയുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സൈനബ് ബീവിയും സഹാബികൾ മുഴുവനും റിദ്വാനുല്ലാഹി അലൈഹിം അജ്മഈൻ അദ്ദേഹത്തോട് നല്ല നിലയിൽ പെരുമാറി. ആരുമേ അദ്ദേഹത്തോട് വിദ്വേഷമോ വെറുപ്പോ പ്രകടിപ്പിച്ചില്ല. തിരിച്ച് അദ്ദേഹവും വാഗ്ദാനങ്ങൾ പാലിച്ചു. സ്വന്തം ഭാര്യയെ ഹൃദയവേദനയോടെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാഗ്ദാനം പൂർത്തീകരിക്കാനായി മദീനയിലേക്ക് അയച്ചു. അത് കണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത്രേ ഹദ്ദസനി ഫസദഖനി വവഅദനി ഫഔഫാലി. സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് സത്യം പറഞ്ഞു, വാഗ്ദാനം ചെയ്തത് അദ്ദേഹം പാലിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, അല്ലാഹുവേ ഞങ്ങളിലെ ഇണതുണകൾക്ക് പരസ്പരം സ്നേഹവും ബഹുമാനവും തിരിച്ചറിവും നീ നൽകണമേ. മുഅ്മിനീങ്ങളെ, പ്രതിജ്ഞാബദ്ധമായ ഭാര്യാഭർത്തൃ ബന്ധത്തിന് ഏറെ പ്രാധാന്യവും പ്രതിഫലനങ്ങളുമുണ്ട്. കുടുംബത്തിനാഗമാനം സന്തോഷകരവും ആനന്ദദായകവുമായ ജീവിതം അതുവഴി സാധ്യമാകും. ദമ്പതികൾക്കിടയിൽ പരസ്പര വിശ്വാസം സുദൃഢമാവും. വീട്ടിൽ സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും ലാളനയുടെയും സുമോഹന അന്തരീക്ഷം കളിയാടും. അത് നമ്മുടെ മക്കളുടെ സുസ്ഥിരമായ ജീവിതത്തിനും ശോഭനമായ ഭാവിക്കും വരെ കാരണമാകും. തന്റെ ജീവിത പങ്കാളിയെ സന്തോഷവാനാക്കണമെന്നും അവരുടെ കുടുംബജീവിതം മനോഹരമാക്കണമെന്നും ഓരോരുത്തരും സ്ഥിരോത്സാഹത്തോടെ ആഗ്രഹിക്കുമ്പോൾ ദാമ്പത്യം പ്രതിബദ്ധതയുള്ളതാവും. ഭർത്താവ് അത്യധ്വാനം ചെയ്യുന്നതും ജോലിക്കു പോകുന്നതും ജീവിതം സുഭദ്രവും സുഭിക്ഷവുമാക്കാനാണ്. ഭാര്യ കുടുംബത്തിന്റെ നെടുങ്കൂണുകൾ സംരക്ഷണം നൽകുന്നതും സന്താന ശിക്ഷണത്തിനായി കൈമൈമേർന്ന് പ്രവർത്തിക്കുന്നതും ഉത്തരവാദിത്വബോധമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കാനാണ്. ഈ യാഥാർത്ഥ്യം നാം പരസ്പരം ഉത്തമ ബോധ്യത്തോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.